കുക്കറിലോട്ട് നമുക്ക് ഒരു മൂന്ന് നാല് തവണ കഴിയ പരിപ്പ്, ഒരു അര അര കപ്പ് പരിപ്പുണ്ട്. ഞാൻ മൂന്ന് നാല് തവണ കഴിയതാണ്. അത് നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പരിപ്പ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത്ര വെള്ളം വെച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അതിലോട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർക്കാം. അതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. കുക്കർ അടച്ച് വെച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കും. ഇപ്പോൾ വിസിൽ പോയിട്ടുണ്ട്. നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക. പിന്നെ അത് വേണ്ട വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പം ഇതേ കണക്കൊരു 10 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇതേ കണക്ക് ഒരു 3 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചേർക്കാം. പിന്നെ തക്കാളി 2 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇതേ കണക്ക് ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മുറിച്ച് ഇതേ കണക്ക് 2 ആയിട്ട് മുറിച്ച് എടുത്തിരിക്കുകയാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ ഒരു 3 കത്തിരിക്കയുണ്ട് ഇതേ കണക്ക് അരിഞ്ഞിരിക്കുന്നത്. അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ ഒരു കൈപ്പിടി അമരക്കയുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് 1 കൈപ്പിടിയുണ്ട്. അത് ഇതേ കണക്ക് അരിഞ്ഞതാണ്. ഇതിലേക്കോട്ട് ചേർത്ത് കൊടുക്കാം. മത്തനുണ്ട്. മത്തന് ഇതേ കണക്ക് എൻ്റെ 1 കൈപ്പിടിക്കാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതേ കണക്ക് വലുതായിട്ട് അരിയണം. എന്നിട്ട് പടവലും ഇതേ കണക്കാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതൊരു കൈപ്പിടിയുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളരിയുണ്ട്. ഇത് 1 കൈപ്പിടിയാണ്. അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വെജിറ്റബിൾസിലൊക്കെ കാണുന്നതാണ്. എനിക്കിതിൻ്റെ എക്സാക്ട് പേരറിയത്തില്ല. ഇത് എങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഇതേ കണക്കിരിക്കും. ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് ഈ കരിപ്പുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് പരിപ്പുമായിട്ട്. അത് നമുക്ക് മലക്കറി വേവാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇത്ര വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. അപ്പോൾ പോരാത്തത് നമുക്ക് മലക്കറി വെന്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കുക്കർ അടച്ച് വയ്ക്കാം. കുക്കർ അടച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് വിസിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് വിസിൽ വന്ന് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ടോട്ടൽ എല്ലാം കൂടെ 15 മിനിറ്റ്. അപ്പോൾ ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഒന്നും കൂടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളമെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് വേണം ചേർക്കാൻ. പുളി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. സാമ്പാറിനാകുമ്പോൾ എപ്പോഴും പുളി കൂടുതലാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊക്കെ മിക്സ് ചെയ്യാൻ ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പാണ് പരിപ്പിൽ ചേർത്തത്. ബാക്കി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സാമ്പാർ നന്നായിട്ട് വെച്ച് തിളക്കുകയാണ്. നമുക്കിത് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് അരച്ചെടുക്കും. ഇപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ഞാനൊരു ചെറിയ സവാള അരിഞ്ഞതാണ്. നിങ്ങൾ ചെറിയ ഒരു ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇറങ്ങി കൊടുക്കുക. ഉള്ളി കൂട്ട് വരുന്നവരെ ഇറങ്ങി കൊടുക്കുക. ഇതിലോട്ട് ഞാൻ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് നീര് തടവി വെച്ചിരിക്കുന്ന വറ്റൽമുളകാണ്. അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഒക്കെ മൂത്ത് പോവും. എന്നിട്ട് അതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നേരത്തെ ഞാൻ പരിപ്പിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇത്ര മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മുളകിൻ്റെ പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലോട്ട് നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് മൂത്ത് പോകും, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നത്. ഫ്ലെയിം ലോയിൽ ഇടുക. കായപ്പൊടി ചേർക്കുക. കായപ്പൊടിയൊക്കെ അവരോട് ഇഷ്ടത്തിന് വേണം ചേർക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് സാമ്പാറിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഒന്നും കൂടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന 1/2 ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ജീരകം ഞാൻ വറുത്ത് പൊടിച്ചതാണ്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ഇനിയും വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പം ഇത് കറക്റ്റാണ്. അപ്പോൾ ഈ സമയം ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ കിടന്ന് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 2 മിനിറ്റാണ് ഞാൻ മസാല ഇട്ടിട്ട് ഫ്ലെയിം ഓൺ ആക്കിയത്. ഇപ്പം നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം സാമ്പാർ ഇപ്പം നല്ല കണക്കിരിക്കുകയാണ്. ഇതേ കണക്ക് കുറുകിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. താങ്ക് യു ഫോർ വാച്ചിങ് നെല്ലാസ് കിച്ചൻ.